ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലെറ്റ്സ് ടോക്ക് വിത്ത് അരുണാൻ സ്വാമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ന്യൂസ് എന്ന് പറയുന്നത് നയൻതാര വിഘ്നേഷിന് ഇരട്ട കുട്ടികളുണ്ടായി എന്നതാണ്. അതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നയൻതാരയുടെയും വിഘ്നേഷിൻ്റെയും കല്യാണം കഴിഞ്ഞത് മുതൽ അവരെക്കാൾ ഇരിക്കപ്പോതി ഇല്ലാത്തത് നാട്ടുകാർക്കാണ്. കാരണം അവർ കല്യാണം കഴിച്ചതിനെപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സീസ്, ഒരുപാട് അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരുപാട് ബാഡ് കമൻസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. നമ്മളതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു 3 മാസത്തിന് ശേഷം അവർക്ക് കുട്ടികളുണ്ടായി, ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളുണ്ടായിരിക്കുന്നത് വാടക ഗർഭധാരണത്തിലൂടെയാണ് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ അടുത്ത ഇരിക്കപ്രതി ഇല്ലായ്മ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി പുറത്ത് വന്നതിന് ശേഷം ഒരുപാട് സന്തോഷത്തോടെ അവർ തന്നെയാണ് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ആദ്യത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുശേഷം ഒരുപാട് ചാനലുകളും ഒക്കെ അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ചെയ്തു തുടങ്ങി. അപ്പോൾ ആ വീഡിയോസിൻ്റെ അടിയിലുള്ള കമൻസ് വായിക്കുമ്പോഴാണ് ഇപ്പോഴും നമ്മുടെ നാട്ടുകാർക്ക് ഒരു മാറ്റവും വന്നിട്ടില്ലല്ലോ എന്നുള്ളത് മനസ്സിലാകുന്നത്. ഹിന ഹാരിഫ് എന്നൊരു വ്യക്തിയുടെ കമൻ്റാണ്, അതൊക്കെ ഐശ്വര്യറായെ കണ്ട് പഠിക്കട്ടെ, ലോകസുന്ദരിയായിട്ട് കൂടി പ്രസവിച്ചു, അല്ലാതെ ഇതൊക്കെ എന്ത്? അടുത്തൊരു കമൻ്റ് കൂടി വായിക്കാം. ഇനി ആരൊക്കെ വന്നാലും പേളിമാണിയുടെ ഗർഭത്തിൻ്റെ തൊട്ട് താണ് തന്നെ ഇരിക്കും. എന്താണ് പേളിമാണിയുടെ ഗർഭത്തിൽ നിന്ന് വല്ല കല്ലായിരുന്നു? ആരാണെങ്കിലും ഗർഭിണിയാകുമ്പോൾ വയറിന് കുറച്ച് വെയിറ്റൊക്കെ ഉണ്ടാവും. അതിപ്പോൾ പേളിമാണി ആയാലും ഐശ്വര്യറായി ആയാലും ഇനി ഞാനായാലും ആരായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ സൗന്ദര്യം പോകുന്നത് കൊണ്ടാണ് അവർ പ്രസവിക്കാതിരുന്നതെങ്കിൽ ആൾക്കാർക്ക് എന്താണ്, ചിലപ്പോൾ അതായിരിക്കും കാരണം. അവർ വളരെയേറെ സ്റ്റാർ വാല്യൂ ഉള്ളൊരു സിനിമാ നടിയാണ്. തെന്നിന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സാലറി, അതായത് ഏറ്റവും കൂടുതൽ വേജസ് വാങ്ങുന്ന ഒരു നടിയാണ് അവർ. ചിലപ്പോൾ അവരുടെ കരിയറിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു കാലഘട്ടമാണ്. നമുക്ക് തന്നെ അറിയാം അവർ റീസെൻ്റ് ചെയ്തിട്ടുള്ള സിനിമകളിൽ അവരുടെ ക്യാരക്ടേഴ്സും അവരുടെ അഭിനയ മികവൊക്കെ ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിലപ്പോൾ അവരുടെ കരിയർ അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യത്തെപ്പറ്റി ആലോചിച്ചിട്ടായിരിക്കാം അവരിങ്ങനൊരു മെത്തേഡ് പ്രസവത്തിന് തിരഞ്ഞെടുത്തത്. അത് അവരുടെ ഇഷ്ടമല്ലേ. ആദി സോനു, ഇവൾക്ക് നാണമില്ലേ, ലോകസുന്ദരി വരെ ഗർഭം ധരിച്ച് പ്രസവിച്ചു, അതിലും സൗന്ദര്യം നയൻതാര എന്ന ആർട്ടിസ്റ്റിനില്ലല്ലോ, ഷെയിം ഓൺ യു നയൻതാര. അതിപ്പോൾ അതിലും സൗന്ദര്യം നയൻതാരക്കാണോ അല്ലയോ എന്നുള്ളത് ഈ ആളുടെ മാത്രം ഒരു താല്പര്യമാണ്. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നയൻതാരക്കാണ് കൂടുതൽ സൗന്ദര്യം എന്നാണെങ്കിലോ, അതൊക്കെ കാണുന്നവൻ്റെ കണ്ണിലാണ് സൗന്ദര്യത്തിൻ്റെ അളവ് പോലെ ഇരിക്കുന്നത്. ഓരോ ആൾക്കാർക്കായിരിക്കും പ്രത്യേക തരം ഭംഗിയുണ്ടെന്നും ഇല്ലെന്നൊക്കെ തോന്നുന്നത്. ഇനി എങ്ങനെ പ്രസവിക്കണം അല്ലെങ്കിൽ പ്രസവിക്കണോ വേണ്ടേ, എത്ര കുട്ടികൾ വേണം, കുട്ടികളുടെ ഏജ് തമ്മിൽ എത്ര ഗ്യാപ്പ് വേണം, എത്ര നാൾ കഴിയുമ്പോൾ കുട്ടികൾ വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഓരോ ആളുകളുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഹസ്ബൻഡും വൈഫും ഒരു വിവാഹിതരായിട്ടുള്ള രണ്ടുപേരാണെങ്കിൽ അവർ രണ്ടുപേരുമാണ് അത് തീരുമാനിക്കുന്നത്. അല്ലാതെ നാട്ടുകാർ പറയുമ്പോൾ പ്രസവിക്കാനും നാട്ടുകാർ പറയുമ്പോൾ നോർമലായിട്ട് പ്രസവിക്കാനും സിസേറിയൻ ചെയ്യാനും അല്ലെങ്കിൽ വാടകഗർഭധാരണം വഴി പ്രസവിക്കാനൊന്നും ആർക്കും പറ്റുമൊന്നുമില്ല. ഐശ്വര്യറായി ഗർഭിണിയായി, അതുപോലെ 9 മാസം ചുമന്ന് കഴിഞ്ഞ് പ്രസവിച്ചു. നയൻതാരയ്ക്ക് ചിലപ്പോൾ വാടക ഗർഭധാരണമായിരിക്കും ഇഷ്ടം, അതിന് അവരുടേതായ കാരണങ്ങൾ അവർക്കുണ്ടാവാം. അപ്പോൾ കാരണം അറിയാതെ നമ്മൾ ഐശ്വര്യറായി കണ്ട് പഠിക്ക്, ലോകസുന്ദരിയേക്കാൾ സൗന്ദര്യം നയൻതാരയ്ക്കില്ല, പിന്നെ ഷെയ്മോണിയു നയൻതാര എന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല. എന്ത് തന്നെയായാലും അവർക്ക് നല്ലൊരു അമ്മയാവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ മാത്രം വിശ്വാസമാണ്. കാരണം എന്തുകൊണ്ട് നല്ലൊരു അമ്മയാവാൻ കഴിയില്ല, കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നയൻതാര പിന്നീട് കാണിച്ചു തന്നോളും. കാരണം കുട്ടികൾ എന്തായ വിവരം അവർ സോഷ്യൽ മീഡിയ വഴി പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും അവരെങ്ങനെ ആ കുഞ്ഞിനെ വളർത്താൻ പോകുന്നു അല്ലെങ്കിൽ ആ കുട്ടിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിയുക തന്നെ ചെയ്യും. അപ്പോൾ അവർ നല്ലൊരു അമ്മയാകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ തന്നെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ വ്യക്തി ഉദ്ദേശിച്ചത് പ്രസവിച്ചാൽ മാത്രമേ, അതായത് ഗർഭധാരണം നടത്തി 9 മാസം അല്ലെങ്കിൽ 10 മാസം വയറ്റിൽ ചുമന്ന് പ്രസവിച്ചാൽ മാത്രമേ അമ്മയാകാൻ കഴിയൂ എന്നുള്ളതാണെങ്കിൽ ആ ഒരു കാര്യത്തിന് യാതൊരു വാല്യൂ ഇല്ല. ഗർഭധാരണം ധരിച്ച് പ്രസവിക്കുന്നതിന് വാല്യൂ ഇല്ല എന്നല്ല പറഞ്ഞത്, അതിന് മാത്രമല്ല വാല്യൂ ഉള്ളത്. അമ്മ എന്നൊരു വികാരം ഉള്ളിലുള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അമ്മയാകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ അവർ വാടക ഗർഭധാരണം വഴിയാണെങ്കിലും പ്രസവം നടത്തിയത് അല്ലെങ്കിൽ അത്തരത്തിൽ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ അമ്മ എന്നുള്ളത് അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊരാളെ ജഡ്ജ് ചെയ്യാൻ സാധിക്കില്ല. അടുത്ത തളപതി ആരോമൽ, കല്യാണം കഴിഞ്ഞാൽ 4 മാസം കൊണ്ട് കുട്ടികൾ ഉണ്ടാകുമെന്ന് കാണിച്ചു തന്ന നയൻ ചേച്ചിക്കും വിഘ്നേഷ് ഏട്ടനും ആശംസകൾ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ദൈവമേ, ഇയാളുടെ ബുദ്ധി ആര് കൊണ്ടുപോയി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഒന്നല്ലെങ്കിൽ ഈ ചേട്ടൻ ഈ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഞാനൊരു മണ്ടനാണ് എന്ന് സ്വയം തെളിയിക്കുന്ന രീതിയിലുള്ളൊരു കമൻറ്റ്. അടുത്തത്, വിവാഹം കഴിഞ്ഞ് 4 മാസത്തിനുള്ളിൽ കുട്ടികളോ, സമ്മതിച്ചു നയൻസ്. ആശ ഒരെണ്ണം കൂടിയുണ്ട്, സെയിം വിഷ്ണു തുളസി,
നേരത്തെ ലോഡായിരുന്നല്ലേ അടിസക്കെ. ഓ, എന്നിട്ട് ഭയങ്കര പൊട്ടിച്ചിരിക്കുന്ന കുറേ ഇമോജിയും ഇട്ടിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ ഈ കമൻ്റ് ഇട്ട മൂന്നാൾക്കാരും ഈ വാടക ഗർഭധാരണം എന്നൊരു കേസ് അറിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അവർ വാടക ഗർഭധാരണം വഴിയാണ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തത്. അപ്പോൾ ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ സെയിം ജോണറിലുള്ളൊരു കമൻ്റ് തന്നെയാണ് ശ്രീ ശങ്കർ ആണ് വിട്ടിട്ടുള്ളത്. ഒന്നും അങ്ങോട്ട് മാച്ചാകുന്നില്ലല്ലോ, വിത്ത് വിതച്ച് 110 ദിവസം കഴിയുമ്പോഴാണ് ഇവിടൊക്കെ കൊയ്ത്ത്, ഇനി അവിടൊക്കെ എങ്ങനെയാണാവോ? അതിപ്പോൾ എല്ലായിടത്തും 110 ദിവസം തന്നെ ആവണമെന്നില്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അടുത്തൊരു കമൻറ്റ് ചെയ്തിട്ടുള്ളത് ജിഷ്ണ കെട്ടി എന്നൊരു വ്യക്തിയാണ്. പ്രസവിച്ചിട്ട് കൊല്ലുന്ന അമ്മമാരെക്കാൾ എത്രയോ ഭേദമാണല്ലോ, പ്രസവിച്ചത് കൊണ്ട് മാത്രം ആരും ഒരു നല്ല അമ്മയോ ജന്മം കൊടുത്തത് കൊണ്ട് ആരും നല്ല അച്ഛനോ ആവുന്നില്ല. ഒരു ക്ലാപ്പ് കൊടുക്കാൻ തോന്നുന്നൊരു കമൻറ്റാണ്, കാരണം ഇത്രയും കമൻറ്റ്സ് വായിച്ചിട്ട് ഒരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു കമൻറ്റ് അല്ലെങ്കിൽ നല്ലൊരു കമൻറ്റ് എന്ന് തോന്നിയൊരു കാര്യം ഇതാണ്. അപ്പോൾ പ്രസവിച്ചിട്ട് കൊല്ലുന്ന ഒരുപാട് അമ്മമാരെ നമ്മൾ ഡെയിലി ന്യൂസിൽ കാണുന്നുണ്ട്. എല്ലാ അമ്മമാരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ഞാനും ഒരു അമ്മയാണ്. കാരണം പ്രസവിച്ചിട്ട് മക്കളെ കൊല്ലുന്നവരുണ്ട്, പ്രസവിച്ചിട്ട് സ്വന്തം പെൺമക്കളെ മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുന്ന അമ്മമാരുണ്ട്, സ്വന്തം പെൺമക്കളെ റേപ്പ് ചെയ്യുന്ന അച്ഛന്മാരുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിൽക്കുന്ന അച്ഛന്മാരുണ്ട്, സ്വന്തം കുഞ്ഞുങ്ങളെ കെട്ടിയിട്ട് തല്ലുന്നവരുണ്ട്, മൃഗീയമായിട്ട് പീഡിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ നൊന്ത് പ്രസവിച്ചു, 9 മാസം വയറ്റിൽ കൊണ്ടു നടന്ന് അതിൻ്റെ ഒരു കുഞ്ഞിനെ ഗർഭിണിയാവുന്നതും 9 മാസം വയറ്റിൽ ചുമക്കുന്നതും നിസ്സാര കാര്യമൊന്നുമില്ല, ഇത് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഇപ്പോൾ പ്രസവമാണെങ്കിലും സിസേറിയൻ ആണെങ്കിലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പ്രസവം കഴിഞ്ഞിട്ടും ആ കുഞ്ഞിനെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരുപാട് അച്ഛന്മാരും ഒരുപാട് അമ്മമാരുമുണ്ട്. അപ്പോൾ പ്രസവിച്ചത് കൊണ്ട് ആരും നല്ലൊരമ്മയാവുന്നില്ല. വാടക ഗർഭധാരണത്തിലൂടെ അമ്മയായിട്ടുള്ള ഒരാൾ നല്ല അമ്മയായിരിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് നല്ലൊരു മനസ്സാണ്. നല്ലൊരു മനുഷ്യനായാലേ നല്ല അച്ഛന്മാരും നല്ല അമ്മമാരും അതുപോലെ നല്ല സുഹൃത്തുക്കളൊക്കെ നമുക്കാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ നല്ലൊരു കമൻറ്റാണ്. അപ്പോൾ ആ കുഞ്ഞിന് മുലപ്പാൽ എങ്ങനെ കൊടുക്കും നയൻതാര? മുലയിൽ നിന്ന് പാൽ ഇതുപോലെ വരുത്താൻ പറ്റുമോ? അതിപ്പോൾ വരുത്താൻ പറ്റുമോ എന്ന് ഈ ചേട്ടൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ കുഞ്ഞിന് ഭക്ഷണം എങ്ങനെ കൊടുക്കും, മുലപ്പാൽ എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ മുലപ്പാലിന് പകരമായിട്ടുള്ള ഫുഡ് എങ്ങനെ കൊടുക്കും എന്നുള്ളത് അവർ കണ്ടുപിടിച്ച് ചെയ്തോളും. അതോർത്ത് നമ്മൾ ഒരുപാട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അപ്പോൾ ഓക്കെ, നമുക്ക് ബാക്കി തുടങ്ങാം. അപ്പോൾ നമ്മുടെ കമൻസിൻ്റെ ഏകദേശം ഒരു ലൈൻ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. അത് ഇപ്പോൾ ഞാൻ വായിച്ചതിൽ ഭൂരിഭാഗവും നെഗറ്റീവ് കമൻസ് ആയിരുന്നു. കാരണം ഒരു ബോധവും ഇവരും ഇല്ലാത്ത ഒരുപാട് ആളുകൾ ചെയ്തിട്ടുള്ള കമൻറ്റുകൾ. അതിൻ്റെ ഇടയിൽ ഒരു നല്ല കമൻറ്റ് വായിച്ചു. അതിനോടൊപ്പം തന്നെ ഒരുപാട് പേര് നയൻതാരക്കും വിഘ്നേഷിനും ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതും വളരെ ഒരു നല്ല കാര്യമാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ അതിന് അവർ വാടക ഗർഭധാരണം എന്നൊരു മാർഗം സ്വീകരിച്ചു എന്നതിന് അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകാം. അതിപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവരുടെ സൗന്ദര്യം പോകുമെന്നോർത്തായിരിക്കാം. അതിന് നമ്മൾ അവരെ തെറ്റുപറയേണ്ട കാര്യമില്ല. കാരണം അവർ ചെയ്യുന്ന ജോലിക്ക് സൗന്ദര്യം എന്നൊരു ഘടകം അത്യാവശ്യമാണ്. അത്യാവശ്യം എന്ന് പറയുന്നില്ലെങ്കിലും സൗന്ദര്യം ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ അവരുടെ കരിയർ, അവരൊരു സിനിമാ നടിയാണ്, അവരൊരു ആക്ട്രസ്സാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെ തൊഴിലിന് ഇപ്പോൾ പറഞ്ഞ അവരുടെ ബോഡി ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യം എന്നുള്ളൊരു ഘടകം അതവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അതവരുടെ പേഴ്സണൽ കാര്യമാണ്, അവരത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും. ഇനി രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ഈ നയൻതാര എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് ഇത്ര പ്രായമുണ്ട്, അതായത് 40 വയസ്സിനോടടുത്ത് പ്രായമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ, ഇപ്പം ഞാൻ പറയുന്നതാണ്, അവർക്ക് അവരുടെ മെഡിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. കാരണം 40 വയസ്സിനോടടുത്തൊരു സ്ത്രീയുടെ യൂട്രസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് കൂടുതൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അവരുടെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് ആണെങ്കിലും പല കാരണങ്ങളാകാം. എന്താണെങ്കിലും അവർ അവരുടെ ഹസ്ബൻഡിൻ്റെയും അവരുടെയും താല്പര്യപ്രകാരം ഈ ഒരു രീതിയാണ് സ്വീകരിച്ചത്. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഇനി കല്യാണത്തിന് മുൻപേ തന്നെ, അതായത് അവരുടെ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് 4 മാസം ആയപ്പോഴത്തേക്കും കുട്ടികൾ ജനിച്ചു. അപ്പോൾ നേരത്തെ തന്നെ അവരത് പ്ലാൻ ചെയ്തിരുന്നു എന്ന്. ഇപ്പം നമുക്കറിയില്ല എന്താണ് അവരുടെയൊക്കെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. നമ്മളും ഓരോ ന്യൂസുകൾ വരുമ്പോഴാണ് കല്യാണം കഴിയുന്നതും കുട്ടിയുണ്ടായതൊക്കെ അറിയുന്നത്. ഒരു പക്ഷേ അവരിതിനു മുൻപേ തന്നെ കല്യാണം കഴിക്കാൻ, അവർ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രണയത്തിലാണ് നയൻതാരയും വിഘ്നേഷും. അപ്പോൾ അതിനു മുൻപേ തന്നെ ഒരു പക്ഷേ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്നിരിക്കാം. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നീണ്ടുപോയതായിരിക്കാം വിവാഹത്തിൻ്റെ ഡേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിവാഹ ജീവിതം നേരത്തെ തന്നെ തീരുമാനിച്ചത് കൊണ്ട് തന്നെ അതിനും ഇത്ര നാൾ കഴിയുമ്പോൾ കുട്ടി എന്നുള്ള രീതിയിലും ഒരു പക്ഷേ ഈ വാടക ഗർഭധാരണത്തിനുള്ള കാര്യങ്ങളും അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ വിവാഹം വൈകി എന്ന്, അതുകൊണ്ട് ആ കുട്ടി അവർക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ രണ്ട് കുഞ്ഞുങ്ങളെയും അവർ സ്വീകരിച്ചു. അപ്പോൾ അതൊക്കെ കുട്ടികൾ, നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾ ഉണ്ടാവുക, അതേത് രീതിയിൽ വേണം, എന്ത് വേണം, എത്ര കുട്ടികൾ വേണം, അതിൻ്റെ ഗ്യാപ്പ് എത്ര വേണം എന്നുള്ളതൊക്കെ ആ ഹസ്ബൻഡും വൈഫും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളതിൽ കയറി അഭിപ്രായം പറഞ്ഞ് നമ്മുടെ വിവരമില്ലായ്മ ലോകം മുഴുവൻ അറിയിക്കേണ്ട കാര്യമില്ല.
ഇനി എന്താണ് ഈ വാടക ഗർഭധാരണം എന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, സ്ത്രീയിൽ നിന്നുള്ള അണ്ഡവും പുരുഷനിൽ നിന്നുള്ള ബീജവും, അതായത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അണ്ഡവും ബീജവും മൂന്നാമതൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചതിന് ശേഷം അവിടെ ആ കുഞ്ഞ് ഫോം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ, അതായത് ആ സ്ത്രീ ആ കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച് അതിൻ്റെ ശരിക്കുള്ള മാതാപിതാക്കൾക്ക് തിരിച്ചു കൊടുക്കുന്നൊരു പ്രക്രിയയാണ് ഈ വാടക ഗർഭധാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാടക ഗർഭധാരണം പണം വാങ്ങി ചെയ്യുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ലാഭപരമായിട്ടുള്ള മറ്റ് കാര്യങ്ങൾ പരസ്പരം ചെയ്തുകൊണ്ട് ചെയ്യുന്നവരുണ്ടാകാം. ഇനി ഈ വാടക ഗർഭധാരണം വഴി അമ്മയാകുന്ന ആദ്യത്തെ ആളൊന്നുമല്ല നയൻതാര, ഒരുപാട് സെലിബ്രിറ്റീസ്, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഷാറുഖ് ഖാൻ അല്ലെങ്കിൽ പ്രിയങ്ക ചോപ്ര അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ഇങ്ങനെ വാടക ഗർഭധാരണം വഴി അമ്മയായിട്ടുണ്ട് അല്ലെങ്കിൽ അച്ഛനായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഒരുപാട് സെലിബ്രിറ്റീസും അല്ലെങ്കിൽ സെലിബ്രിറ്റികളല്ലാത്ത ആളുകളും ഒക്കെ അവരുടെ മെഡിക്കൽ കണ്ടീഷൻ കാരണമോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ ഈ വാടക ഗർഭധാരണം വഴി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ വാടക ഗർഭധാരണം എന്നൊരു കാര്യം ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാട് പേര് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെ നമുക്ക് പെട്ടെന്നൊരു ദിവസം ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നി ആർക്ക് വേണമെങ്കിലും ഏതെങ്കിലും ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഈ വാടക ഗർഭധാരണം വഴി കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. അതിനതിൻ്റേതായിട്ടുള്ള റൂൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, വിവാഹം കഴിഞ്ഞതിന് ശേഷം 5 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളാകാത്ത ദമ്പതികൾക്കാണ് ഇത്തരത്തിലൊരു മാർഗം ഉപയോഗപ്പെടുത്താനുള്ള ഒരു ഇതുള്ളത്. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷനുള്ള ഒരു സ്ത്രീ ആയിരിക്കണം, അല്ലെങ്കിൽ മെഡിക്കൽ കണ്ടീഷനുള്ള ഒരു അമ്മയായിരിക്കണം. കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ പറ്റാത്ത ഒരമ്മയാണെങ്കിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതിനൊരുപാട് റൂൾസ് ഉണ്ട്, ഒരുപാട് ഭേദഗതികളും ആ റൂളിന് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി, അതായത് ഈ തമിഴ്നാടിൻ്റെ ആരോഗ്യവകുപ്പ് അതിനെപ്പറ്റി ഒരു വിശദീകരണം നയൻതാരയോടും അവരുടെ ഹസ്ബൻഡിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇനി വരാവുന്ന ന്യൂസുകൾ ചിലപ്പോൾ നമ്മളറിയും, ചിലപ്പോൾ നമ്മൾ അറിയാതിരിക്കാം. കാരണം വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണിത് ഈ ഒരു വാടക ഗർഭധാരണം എന്നുള്ള ഒരു സംഗതി. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റിയുള്ള ന്യൂസ്, അതായത് എന്ത് കാരണം കൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു മെത്തേഡ് സ്വീകരിച്ചതെന്നും അല്ലെങ്കിൽ അതിന് തക്ക കാരണം ഉണ്ടായിട്ടാണോ അല്ലെങ്കിൽ അതല്ല അവർക്ക് ഗർഭം ധരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ, എന്താണെങ്കിലും അത് അവർക്ക് പബ്ലിക്കിനോട് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം അവരത് പുറത്തു വിടട്ടെ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും 2 കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളും നയൻതാരയും വിഘ്നേഷും ഒക്കെ ഹാപ്പിയായിട്ടൊരു ലൈഫ് ലീഡ് ചെയ്യട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.